നടിയെ ആക്രമിച്ച കേസിൽ ആദ്യം മുതൽ തന്നെ താൻ നടിക്കൊപ്പമാണെന്ന നിലപാടെടുത്ത നടനാണ് കുഞ്ചാക്കോ ബോബൻ നടിയുമായി ചാക്കോച്ചൻ നിരവധി ചിത്രങ്ങൾ ഒരുമിച്ച് ചെയ്തിട്ടുമുണ്ട് നടിയുമായി നല്ല അടുത്ത സൌഹൃദ ബന്ധം കാത്തുസൂക്ഷിക്കുന്ന വ്യക്തി തന്നെയാണ് ചാക്കോച്ചൻ എന്നാൽ ഇപ്പോഴിതാ ചാക്കോച്ചന്റെ ഒരു മറുപടിയാണ് വൈറലാകുന്നത് നടിയെ ആക്രമിച്ച കേസിനെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ കഴിഞ്ഞ ദിവസം ചാക്കോച്ചനോട് ചോദിച്ച ഒരു ചോദ്യവും അതിന് ഞെട്ടിക്കുന്ന ഒരു മറുപടിയുമാണ് പറയുന്നത് നടിയുടെ ഒപ്പമാണ് താൻ എന്ന ആദ്യം മുതൽപ്പന്നെ ചാക്കോച്ചൻ പറഞ്ഞിരുന്നു ആ ചാക്കോച്ചൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ വാക്കുകൾ മലയാളികൾ ഞെട്ടലോടെയാണ് കേട്ടത് അതിജീവിതയ്ക്കൊപ്പം എന്നതിനേക്കാൾ എക്കാലത്തും സത്യത്തിനൊപ്പം നിൽക്കുക എന്ന നിലപാടാണ് താൻ സ്വീകരിച്ചതെന്ന് നടൻ തിരുത്തി പറയുന്നു സത്യം ആരുടെ കൂടെയാണോ അവർ ജയിക്കും സത്യം എന്ത് തന്നെയായാലും പുറത്തുവരും അതിനുവേണ്ടിയാണ് താനും കാത്തിരിക്കുന്നതെന്ന് ബോബൻ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം പ്രസ് ക്ലബ്ബിലെത്തിയപ്പോൾ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത് എന്നാത്താൻ പോയി കേസുകൊട് എന്ന സിനിമയുമായി ബന്ധപ്പെട്ട കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം പ്രസ് ക്ലബ്ബിലും ലുലു മോളിലുമൊക്കെ തന്നെ താരം എത്തിയിരുന്നു അക്കൂട്ടത്തിൽ പ്രസ് ക്ലബ്ബിൽ സംഘടിപ്പിച്ച മീറ്റ് ദി പ്രസ് പരിപാടിയിലായിരുന്നു നടന്റെ ഈ പ്രതികരണം നടിയെ ആക്രമിച്ച കേസിനെക്കുറിച്ച് പല സിനിമാ താരങ്ങളാണ് ദിലീപിന് അനുകൂലമായി രംഗത്തെത്തിയത് മധു കൊച്ചുപ്രേമൻ നടി ഗീതാ വിജയൻ ശങ്കർ നടി പ്രവീണ തുടങ്ങിയവർ പരസ്യമായി ദിലീപിന് അങ്ങനെ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നില്ല എന്നും തുറന്നു പറയുകയാണ് ഈയിടയ്ക്ക് ഉണ്ടായത് കുഞ്ചാക്കബോബന്റെ ഈ വാക്കുകൾ ദിലീപ് ആരാധകർ ഷെയർ ചെയ്യുകയാണ് നടിക്കൊപ്പമല്ല എന്ന വാക്കുകൾ അടിവരെ ഇട്ടുകൊണ്ട് ദിലീപ് ആരാധകർ ഇപ്പോൾ ഈ വാർത്ത ഷെയർ ചെയ്ത് തന്നെ എത്തുകയാണ് അതിജീവിതമായി അടുത്ത ബന്ധം സൂക്ഷിക്കുന്ന ചാക്കോച്ചൻ തന്നെ ഇത് തിരുത്തി പറയുമ്പോൾ ഇതിൽ എല്ലാവർക്കും ബോധ്യം വരുന്ന കാര്യങ്ങൾ ഉണ്ട് എന്നും പല കാര്യങ്ങളായി സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുണ്ട് കഴിഞ്ഞ ദിവസം പറഞ്ഞ ചാക്കോച്ചന്റെ ഈ വാക്കുകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ആരാധകർ ഏറ്റെടുത്തിരിക്കുന്ന ഒരു പ്രധാന വിഷയവും കൂടുതൽ സിനിമ സീരിയൽ ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ